ഹലോ എവ്രി വൺ, ഞാൻ ഇന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു രസം റെസിപ്പിയാണ് ചെയ്യുന്നത്. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ അടുപ്പിലൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുകും വറ്റൽമുളകും ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. സവാള ഒരു അരമുറി സവാള ഞാൻ അരിഞ്ഞിട്ടുണ്ട്. അതും കൂടി സവാള ഒന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, ഒരു തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞത് ഇതിൻ്റെ കൂടെ ചേർത്ത് ഇളക്കാം. ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒന്ന് മൂത്ത് വരട്ടെ. ഞാൻ അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ജീരകത്തിൻ പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പുളി വേണമല്ലോ. പുളി ഞാനിവിടെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ആ പുളിവെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് 1/2 ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് കായ പൗഡർ ചേർക്കാം. കട്ടക്കായ ആണെങ്കിൽ നേരത്തെ തന്നെ കടു വറുക്കുന്ന സമയത്ത് ചേർക്കണം. ഇതിപ്പോൾ എൻ്റെ അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ ചേർക്കുന്നേ ഉള്ളൂ. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഒരു 5 മിനിറ്റും കൊണ്ട് ഇത് നന്നായിട്ട് തിളച്ച് വരും. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ രസം വളരെ പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. താങ്ക്സ് ഫോർ വാച്ചിങ്.